നീ പറയുന്ന പല കള്ളക്കഥകളും അലങ്കൃതമായി പകരുന്ന തരം പ്രവണതകൾ. പല്ലിങ്ങനെ കടിക്കുന്നത് അത്ര നല്ല ശീലമൊന്നുമല്ല. ഇതുപോലുള്ള സാഹചര്യങ്ങൾ നമ്മൾ അറിഞ്ഞുകൊണ്ടും ഉറക്കത്തിൽ ചിലപ്പോൾ നമ്മൾ അറിയാതെയും പല്ലിങ്ങനെ അമർത്തി കടിക്കും. ഇതിനെ ബ്രക്സിസം, ക്ലൻച്ചിങ് എന്നൊക്കെ പറയും. ഇത് ചെയ്യുന്നത് പല്ലിനൊട്ടും നല്ലതല്ല. കുറച്ച് നാൾ കഴിയുമ്പോൾ പല്ലിൻ്റെ മുകളിലുള്ള ലെയേഴ്സ്, എനാമൽ, ഡെൻറ്റീനൊക്കെ തേഞ്ഞ് പല്ലിൽ സിവിയർ ആയിട്ടുള്ള പുളിപ്പ് വരാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ സിവിയർ ആയിട്ടുള്ള പെയിനും വരാം. സോ ഇതിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഒരു സൂത്രമുണ്ട്. എന്താണത്? അതിനെ നൈറ്റ് ഗാർഡ്സ് അല്ലെങ്കിൽ ബ്രക്സിസം ഗാർഡ്സ് എന്ന് പറയും. ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഗാർഡ് പല്ലിൻ്റെ മുകളിലിടും. സോ ദാറ്റ് ആ ഫോഴ്സസ് എല്ലാം ഈ ഗാർഡിലേക്കാണ് വരിക, പല്ലിലേക്ക് വരില്ല. സോ ദാറ്റ് നമുക്ക് പല്ലിനെ പ്രൊട്ടക്ട് ചെയ്യാനും പറ്റും, ഇങ്ങനത്തെ സിറ്റുവേഷനിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാനും പറ്റും.